വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടൈം ഫോർ ഹാപ്പി. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്നേഹിംഗ് ചാലഞ്ച് ആണ്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മള് പുല്ലൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. തുമ്മ ഇല്ലെന്ന് കണ്ടു സ്റ്റാർട്ട് ചെയ്യാം. ഒന്നുമല്ല എനിക്കൊന്നുമല്ലട്ടാ. തുമ്മല് പോലുമില്ല. അതിൽ വെള്ളം വലുണ്ട്. അതൊന്നും ഇല്ല. വന്നില്ല ഗൈസ്. ഈ സാധനമാണ്. അപ്പൊ ഗൈസ് ചേച്ചി എനിക്കൊന്നും തുമ്മാനൊന്നും വന്നില്ല. ചേച്ചിയാണ് ജയിച്ചത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. രേഷ്മ പറഞ്ഞിട്ടൊരു ആളാണ് റിക്വസ്റ്റ് ചെയ്തത്. അപ്പൊ ഇത്രയുള്ളൂ. താങ്ക് യു. ബൈ ബൈ.